തിരുവനന്തപുരത്ത് മണ്ണിനിൽ അടിയിൽപ്പെട്ട് രണ്ട് നിർമ്മാണ തൊഴിലാളികൾ മരിച്ചു. നെടുമങ്ങാട് കരകുളം കെൽട്രോൺ ജംഗ്ഷന് സമീപമാണ് അപകടം. ഊരുട്ടമ്പലം സ്വദേശികളായ വിനയചന്ദ്രൻ, ഷിബു എന്നിവരാണ് മരിച്ചത്. ഉമേഷ് ബാലകൃഷ്ണനുണ്ട് വിവരങ്ങളുമായി. ഉമേഷ്, എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത്? മണ്ണിനടിയിൽ ഇനി കൂടുതൽ ആരെങ്കിലും പെട്ടിട്ടുണ്ടോ? മരിച്ചവരുടെ വിവരങ്ങൾ എന്തൊക്കെയാണ്? രണ്ടുപേരാണ് മണ്ണിനടിയിൽ പെട്ടത്. ഫൗണ്ടേഷൻ വാനം വെട്ടുകയായിരുന്നു. അതായത് കെട്ടിട നിർമ്മാണത്തിന് വേണ്ടിയുള്ള അടിസ്ഥാനം കെട്ടുന്നതിന് വേണ്ടിയുള്ള മണ്ണ് എടുത്ത ശേഷം ആ ഭാഗത്തുള്ള മണ്ണ് ഇളകി താഴെയുണ്ടായിരുന്ന തൊഴിലാളികളുടെ ദേഹത്തേക്ക് വീഴുകയായിരുന്നു. ഊരുട്ടമ്പലം സ്വദേശികളായ വിനയചന്ദ്രൻ, ഷെബു എന്നിവരാണ് മണ്ണിനടിയിൽ പെട്ടത്. ഇവരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരുടെ രണ്ടുപേരുടെയും മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. രേണുക, ഉമേഷ്, ഇതില് ഈ വാനം വെട്ടുക, ഒരു വീട് വെക്കാനുള്ള കുഴി എന്ന് പറയുമ്പോൾ അധികം ആഴമുണ്ടാകില്ല. ഈ മരണത്തിലേക്ക് വരെ നയിച്ച വലിയ അപകടം എങ്ങനെയുണ്ടായി? ആ സ്ഥലത്തിന്റെ പ്രത്യേകതയാണോ? വീട് വെക്കാനുള്ളതല്ല, അത് കുറച്ചുകൂടി വലിയ കെട്ടിടം നിർമ്മിക്കാനുള്ള വലിയ രീതിയിലുള്ള ഫൗണ്ടേഷൻ ആയിരുന്നു വെട്ടിയത്. ആ വെട്ടിയ സമയത്ത് ആ സ്ഥലത്ത് പ്രദേശത്ത് ഇത്തരത്തിൽ മണ്ണിന് ഉറപ്പില്ലാത്ത ഒരു സ്ഥലമാണ്. നേരത്തെ തന്നെ പലപ്പോഴും ചെറിയ മഴയത്ത് പോലും ചെറിയ ചെറിയ മണ്ണിടിച്ചിലുകൾ ഉണ്ടാകാറുള്ള സ്ഥലം തന്നെയാണ്. അതുകൊണ്ട് തന്നെ മണ്ണിന്റെ ഉറപ്പില്ലായ്മയാകാം ഇത്തരത്തിൽ. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം മഴയും പെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ മണ്ണിന്റെ ഉറപ്പില്ലായ്മയാകാം ഇത്തരം ഒരു അപകടത്തിലേക്ക് നയിച്ചത് എന്നാണ് കരുതുന്നത്. വലിയ കുഴി തന്നെയായിരുന്നു എടുത്തിരുന്നത്, അതിലേക്കാണ് മറിഞ്ഞു വീണത്. എന്തായാലും ഒരു കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം മഴയുടെ ഒരു ഘടകവും മഴ പെയ്തതും ഇതിനൊരു കാരണമായി, മണ്ണിടിച്ചിലിനൊരു കാരണമായിട്ടുണ്ടെന്നാണ് കരുതുന്നത്. എന്തായാലും രണ്ട് ഉദാഹരണമായ സംഭവമാണ് തിരുവനന്തപുരം കൽട്രോൺ ജംഗ്ഷനിൽ സമീപത്തുണ്ടായത്. എന്തായാലും ഇരുവരുടെയും മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. രണ്ടുപേരും ഈ 12 മണിയോടെ അപകടം നടന്നു. ഏകദേശം 2 മണിക്കൂറിന് ശേഷമാണ് ഇവരെ പുറത്തെടുക്കാനായത്. എന്തായാലും പുറത്തെടുത്തപ്പോൾ തന്നെ മരണം സ്ഥിരീകരിച്ചിരുന്നു. രേണുക, തിരുവനന്തപുരത്ത് മണ്ണിനടിയിൽപ്പെട്ട് രണ്ട് നിർമ്മാണ തൊഴിലാളികൾ മരിച്ച വാർത്തയാണ്. നെടുമങ്ങാട് കരകുളം കെൽട്രോൺ ജംഗ്ഷന് സമീപമാണ് അപകടം ഉണ്ടായത്. ഉമേഷ് ബാലകൃഷ്ണനാണ് വിശദാംശങ്ങൾ നൽകിയത്.